നമസ്കാരം. ശ്രീമതി സുഗതകുമാരിയുടെ ദേവദാസി എന്ന കവിതയിൽ നിന്നും തിരഞ്ഞെടുത്ത വരികൾ ഞാനിവിടെ ഉദ്ധരിക്കുന്നു. പടി പതിനെട്ടാണു കോവിലിൻ ആദ്യത്തെ പടിയിലിരിപ്പു ഞാൻ ദേവദാസി. കഴലിൽ ചിലങ്കയില്ല, ഇല്ല കയ്യിൽ വളച്ചിരികൾ. മങ്ങിപ്പോയതാണു ചേല, നരപൂണ്ട മുടി അതിൻ തുമ്പിനാൽ മൂടി. നിൻ തിരുമയൊരുക്കുന്ന പാട്ടുപാടി പല നിഴൽ കൂട്ടത്തിലൊന്നായി മുഖം കുനിച്ചിവിടെയിരിപ്പു ഞാൻ ദേവദാസി. മുകളിൽ തിരക്കിട്ടു പോകുവോർ നാണ്യങ്ങളെറിയുന്നു. ഞാൻ തൊടില്ലെന്നു കാൺകെ ഇവൾ വെറും ഭ്രാന്തിയാണെന്നൊഴിഞ്ഞിടുന്നു. ചിരി തൂകിടുന്നു ഞാൻ നിന്റെ ദാസി. ഹറിവതെമ്മട്ടവർ മലിനയായി ദീനയായി കരയാതെ കരയുന്ന കണ്ണുമായി ഇരു കൈയും നീട്ടിയിരിപ്പിവൾ. നാഥ നിൻ പ്രണയിനിയാണെന്നതാരറിയാൻ മുകളിൽ നിൻ കോവിലിൽ എന്തു മേളം കേൾപ്പൂ. തകിലും കുഴലും ജനാരവവും ഇടയിടെ കാൽച്ചിലമ്പൊച്ചയും പാട്ടുമുണ്ട് അവിടുത്തെ ഉത്സവമേളമാവാം. അവിടെ ആരിത്ര മനോജ്ഞമായി പാടുന്നിത്, അവിടാര് നൃത്തം തകർത്തിടുന്നു. അവർ ഭാഗ്യമുള്ളവർ താഴത്തിരുന്നു. ഞാൻ ചെവിയോർക്കയാണ് അതിൻ താളമേളം. മതിമറക്കുന്നു ഞാൻ നിന്റെ ദാസി. അറിയാതെ പാദങ്ങൾ അതിവേഗമിളകുന്നു. മുറിവേറ്റ നെഞ്ഞോ കിതച്ചിടുന്നു. തിരുമുൻപിൽ ആടുവാൻ പാടുവാനല്ലെങ്കിൽ അരുളിയതെന്തിന്? ഈ കഴലിന് താളവും വിരലിന് മുദ്രയും കണ്ഠത്തിൽ സംഗീത കലവിയും എന്നു ഞാൻ ശങ്ക കൊഴുവു. പറയില്ലിനി ഞാൻ പരാതി, നിന്റെ കാരുണ്യമരുളാത്തതെന്തെന്ന് ചോദ്യമില്ല. തൊഴുതിറങ്ങി കയ്യിൽ മലരും പ്രസാദവും മിഴിയിൽ തണുപ്പുമായി പോകുവോരെ അറിവോരെ ചോദിക്കയാണ്. അറിയുവാൻ മോഹമുണ്ട്, സൗഖ്യം എമ്മട്ടിരിക്കും. ഇടറുന്ന കണ്ഠമാർന്നവിടേക്കു മാത്രമായി ഒരു പാട്ടു പാടുന്നു ദേവദാസി. കടലിന്നു മഴയുണ്ട്, മഴവില്ല വാനിനുണ്ട്. അടവിക്ക് രാപ്പൂക്കളേറെയുണ്ട്. മരുമണൽ ചൂടിന് നീരൊഴുക്കുണ്ട്. എൻ്റെ കരളിലോ തീവ്രാനുരാഗമുണ്ട്. അതു കണ്ടതാരുമില്ല, അതു തൊട്ടതാരുമില്ല. അതിനുള്ള മധുവോ വൃഥാമധുരം. അതുമായി വന്നു ഞാൻ അന്തിക്കു കാത്തിരുന്നിതുവരെ ഇതുവരെ തമ്പുരാനെ. നീ നട തുറന്നിനി, ഇരുൾ പടി കടന്നിനി. എൻ്റെ നികടത്തിൽ വരുമെന്ന് മോഹമില്ല. വളരെ
കാതണീറ്റു പോകും അതിനു മുൻപ് ആദ്യത്തെ പടിയൽ ഞാൻ കാതുരി മധുരവും ഊക്കോടരഞ്ഞുടയ്ക്കും ആദ്യത്തെ പടിയൽ ഞാൻ കാതുരി മധുരവും ഊക്കോടരഞ്ഞുടയ്ക്കും നന്ദി.